ഹലോ ഫ്രണ്ട്സ്, ഇത് ജിഷയാണ്. ഇന്ന് നമ്മൾ സ്പെഷ്യൽ ഒരു പരിപാടിക്ക് പോവാണ്. നമ്മളിന്ന് ഓപ്പൺ ഡക്കായിട്ടുള്ള ഒരു ഡബിൾ ഡക്കറിൽ കയറാൻ പോവാണ്. നേരത്തെ തിരുവനന്തപുരം സിറ്റിയിലെ ഡബിൾ ഡക്കറുണ്ട്. ഞാനും കുഞ്ഞുമോളും ജോണും കൂടി ഡബിൾ ഡക്കറിൽ ശംഖുമുഖം വരെ യാത്ര ചെയ്യാറുണ്ട്. പൈസ തുച്ഛമാണ്. പക്ഷെ നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ ഡബിൾ ഡക്കറിനെ കുറിച്ച് സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ട്. അന്നത്തെ ആഗ്രഹമായിരുന്നു, ഇവിടെ വന്നത് സാധിച്ചു. ഇപ്പൊ ഇതാ ഓപ്പൺ ഡക്കായിട്ടുള്ള ഡബിൾ ഡക്കർ വന്നിരിക്കുകയാണ്. ഏപ്രിൽ 18 അത് ഉദ്ഘാടനം ചെയ്തത്. ഇന്ന് 21-ാം തീയതിയാണ്, അതായത് 2-3 ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. എനിക്കിന്നൊരു ലീവ് കിട്ടി. അപ്പൊ ഞാനും ഇതളും ജോണും കൂടി പോവാൻ തീരുമാനിച്ചു. മഴക്കാരൊക്കെ നിൽക്കുന്നുണ്ട്, എന്താവും അറിയില്ല. നമുക്ക് അകത്തിരിക്കേണ്ടി വരുമോ പുറത്തിരിക്കാൻ പറ്റുമോ എന്നുള്ളത് കാര്യം അറിയില്ല. എന്തായാലും പോവാം. അപ്പൊ എല്ലാവരെയും ഈ യാത്രയുടെ കൗതുകത്തിലേക്ക് ക്ഷണിക്കുന്നു. പണി പാടില്ലെന്നൊക്കെ പറഞ്ഞ ഇതാണ് കാഞ്ചിരാട്ടാ. വേണ്ട, ഞങ്ങളുടെ വണ്ടി ഇവിടെ കിടക്കുക. എയർപോർട്ടിൻ്റെ ഇവിടെ എത്തിയപ്പോൾ കുറച്ച് നേരം പ്ലെയിൻ കാണാൻ വേണ്ടി വണ്ടി നോക്കി. പക്ഷെ എന്തുണ്ടായി? ആ ഹാ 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 ഹാ, എല്ലാവരും കൂടി തള്ള തള്ളി തള്ളി നോക്കി. തള്ളണം, ഇനിയും തള്ളണം. ചെയിൻ ബ്രേക്ക് ഡൗൺ ആയി പോയല്ലോ. കുഞ്ഞിനെ ശ്രദ്ധിക്കണം കേട്ടോ. Thank you.
ഹലോ ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾക്ക് യാത്രയൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇടയ്ക്ക് ഞങ്ങൾ കുഞ്ഞുമോളടക്കം വണ്ടി തള്ളി, ഞാൻ തള്ളിയില്ല, ഞാനത് വീഡിയോ എടുക്കാണ് ചെയ്തത്. ലൈവ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കുഞ്ഞുമോൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട പിന്നെ യാത്ര ഇഷ്ടപ്പെട്ട സൂപ്പറായിരുന്ന. മഴ കൊണ്ടപ്പോ എന്ത് തോന്നി? മഴ കൊണ്ടില്ല, നമ്മൾ അകത്തിരുന്നു അല്ലേ. ഞങ്ങൾ ലുലുന്ന് ഇറങ്ങിയപ്പോ മഴയായിരുന്നു, അതുകൊണ്ട് ഞങ്ങള് താഴത്തെ ഡെക്കിലാണ് ഇരുന്നത്. എന്നാലും അതിന്റെ അകത്ത് അതിന്റെ അകത്തും മഴ പെയ്തു. പഴയ വണ്ടിയല്ലേ, അത്രല്ലേ ഉള്ള. അത് മുകളിലെ ഭാഗം കട്ടിയിരുന്നേ ഉള്ളു. നല്ല സൂപ്പർ പാട്ടായിരുന്നു അല്ലേ. അതാണ് ഓഫായി പോയത്, പൊട്ട വണ്ടിയായിരുന്നു. കുഞ്ഞുമോള് കറക്റ്റ് പറഞ്ഞു, കുഞ്ഞുങ്ങൾ കുഞ്ഞു പിള്ള മനസ്സിൽ കള്ളയില്ലല്ലോ. അത് പാട്ട വണ്ടിയായിരുന്നു സത്യത്തില്, പക്ഷെ എന്നാലും എല്ലാവരും സൂപ്പർ ആയിട്ട് സന്തോഷമായിട്ടാണ് പോയത് അല്ലേ. സൂപ്പർ സന്തോഷമായിട്ടായിരുന്നു, കുഞ്ഞിന് ഇഷ്ടപ്പെട്ടു. ആരും വണ്ടി ഓഫായതൊന്നും ആലോചിച്ചിരിക്കണ്ട കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങള് നല്ലോണം എൻജോയ് ചെയ്തു. കുഞ്ഞു പോയിട്ട് വണ്ടിയും ഒന്ന് തൊട്ടു അല്ലേ, തള്ളാനൊന്നും ഞങ്ങൾക്കും പറ്റില്ല, ഒന്ന് തൊട്ടു. പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്തായിരുന്നു? ലെയ്സിന്റെ പാക്കറ്റ് കൊടുന്നു തന്നു, പിന്നെ ജൈവിന്റെ സോഫ്റ്റ് ഡ്രിങ്ക്. അത് കുഞ്ഞിന് ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ ലെയ്സ് ഇഷ്ടപ്പെട്ടു. മമ്മയുടെയും കുഞ്ഞിന്റെയും ഡാഡുവിന്റെയും ലെയ്സ് മുഴുവൻ ആരാ തിന്നത്? കുഞ്ഞാ തിന്നത്. പിന്നെ കുഞ്ഞിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ലുലു ആണ് അല്ലേ. ലുലുവിന്റെ അകത്ത് കയറി ട്രാവൻകൂർമാളിലാണ് ഞങ്ങൾക്ക് ഇഷ്ടം. കാരണം ട്രാവൻകൂർമാളിൽ ഇടയ്ക്ക് പോവാറുണ്ട്. ഇനി ട്രാവൻകൂർമാളിൽ പോവില്ല, അത് തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ ഭാഗമായി മാറാൻ പോവാണ്. അപ്പൊ അതുകൊണ്ട് അവിടേക്ക് ഇനി അകത്തേക്ക് കേറ്റില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇനി ലുലു ഇനി അത് അതിന്റെ പ്രഖ്യാപനം വന്നിട്ടില്ല. അപ്പോ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ പദ്ധതി നന്നായി മുന്നോട്ട് പോട്ടെ. ഒരുപാട് പേരുണ്ടാവും. 3 ദിവസം കൊണ്ട് 27,000 രൂപയുടെ ടിക്കറ്റ് ബുക്കായെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇതിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ബക്കറ്റ് വെള്ളമെങ്കിലും എടുത്ത് ഒഴിച്ചിരുന്നെങ്കിൽ താഴെ വെള്ളം വീഴുമെന്ന് അറിയും, നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിരുന്നേ. അത് ഫിക്സിറ്റ് വെച്ചിട്ടാണെങ്കിൽ അടയ്ക്കാം. കാരണം ഇതൊരു മഴ സ്ഥിരമായിട്ട് വരുന്ന ഒരു നാടായതുകൊണ്ട്, കേരളം മഴയുടെ നാടായതുകൊണ്ട് മഴ എപ്പോൾ വേണമെങ്കിലും പെയ്യാലോ. അപ്പൊ അതൊക്കെ ഒന്ന് നോക്കാമായിരുന്നു. പിന്നെ ചിലർക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഇതിന് മുകളിൽ ഒരു പ്ലാസ്റ്റിക്കിന്റെ റൂഫ് ഉണ്ടായിരുന്നു, അതല്ലെങ്കിൽ ചില്ലിന്റെ റൂഫ് ആയിരുന്നെങ്കിൽ മഴ പെയ്താലും മുകളിലിരിക്കാമെന്ന് അവർക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ചിലർക്ക് കോവളത്തേക്ക് പോയില്ല എന്നുള്ളത് ഭയങ്കര വിഷമമായിരുന്നു. ആക്ച്വലി രാത്രിയിൽ പോകാൻ പറ്റില്ലല്ലോ, അതൊരു പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യമല്ല. നമുക്ക് തന്നിരിക്കുന്ന ടൈം ഷെഡ്യൂൾ അനുസരിച്ച് കിഴക്കേക്കോട്ടെന്ന് തുടങ്ങിയാൽ മ്യൂസിയത്തിൻ്റെ അവിടെ നിൽക്കുന്നു, മ്യൂസിയത്തിൽ നിന്ന് തിരിച്ച് കേരള യൂണിവേഴ്സിറ്റിയുടെ വഴി നമ്മൾ ശംഖുമുഖം വരെ പോകുന്നു. ശംഖുമുഖത്ത് കുറച്ച് നേരം നിൽക്കുന്നു, കടൽ കാണുന്നു, തിരിച്ച് വരുന്നു, നേരെ ലുലുവിൽ പോകുന്നു. 2 മണിക്കൂർ ലുലുവിൽ സ്പെൻഡ് ചെയ്യുന്നു, തിരിച്ച് 9:30 വണ്ടിയിൽ കയറുന്നു, 10 മണിയോടുകൂടി തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിൽ തിരിച്ചെത്തുന്നു. ഇതാണ് ആ ഒരു ടൈം ട്രാവൽ, 5 മണി മുതൽ 10 വരെ എന്നാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് കോവളത്തേക്ക് പോയി കഴിഞ്ഞാൽ ചെന്ന് പെടല എളുപ്പമല്ല. എനിക്ക് തോന്നുന്നത് പകൽ സമയത്തുള്ള യാത്രയിലായിരിക്കും ഏറ്റവും ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നത്. ഉച്ചയ്ക്ക് 1 മണിക്കൂർ അതിന് ട്രാവൽ ഭക്ഷണം കഴിക്കാനുള്ള സമയമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വരാൻ ആഗ്രഹമുള്ള ആളുകൾ തീർച്ചയായിട്ടും വരണം. ഇതിന് 250 രൂപ പോയി എന്ന് വിചാരിക്കരുത്. 250 രൂപ പോയാലും നമ്മുടെ യാത്ര വളരെ സൂപ്പറാണ്, നമ്മുടെ സന്തോഷം. നമ്മൾ കുട്ടികളായി മാറുകയാണ് ഇങ്ങനെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. എല്ലാവർക്കും ബൈ ബൈ.